ഫിലിം ഗാരേജിലേക്ക് മാന്യ സിനിമാ പ്രേമികൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ലാലേട്ടൻ്റെ ആറാട്ട് എന്ന മാസ് എൻ്റർടൈനർ സിനിമയുടെ ട്രെയിലർ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ തരംഗമാണ്. ഇതിനിടയിലെ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളെല്ലാം തന്നെ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പ്രേക്ഷകരെ അറിയിച്ചതാണ് ചിത്രത്തിൻ്റെ ഓവർസീസ് റൈറ്റ്സ് സോൾഡ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ ഫെബ്രുവരി 18 എന്നൊരു റിലീസ് തീയതി ഇതുവരെ ഉറപ്പിക്കാനായിട്ടില്ല എന്ന്. എന്നാൽ ഇപ്പോഴത്തെ ഉച്ചയ്ക്ക് ശേഷം ചിത്രത്തിൻ്റെ ഓവർസീസ് റൈറ്റ്സ് സോൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. സാധാരണ ലാലേട്ടൻ്റെ സിനിമകൾ ഓവർസീസിലേക്ക് വിറ്റുപോകുന്ന അതേ നിർമ്മാണ കമ്പനി, അതായത് ഫാർസ് ഫിലിംസ് അല്ല ഇത്തവണ ലാലേട്ടൻ്റെ ആറാട്ട് എന്ന സിനിമയുടെ ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. വിംഗ്ലസ് എൻ്റർടൈൻമെൻറ്റ് എന്നൊരു കമ്പനിയാണ് ചിത്രത്തിൻ്റെ ഓവർസീസ് റൈറ്റ്സ് വാങ്ങിച്ചിരിക്കുന്നത്. GCCയിൽ അവർ റിലീസ് ചെയ്യുന്നതല്ല, മറിച്ച് GCCയിൽ വേൾഡ് വൈഡ് ഫിലിംസ് എന്ന മറ്റൊരു നിർമ്മാണ കമ്പനിയാണ് ആറാട്ട് എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. ഇതിനിടയിൽ സിനിമ സെൻസർ ചെയ്തു എന്നൊരു റിപ്പോർട്ട് കൂടി ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. സിനിമയ്ക്ക് U സർട്ടിഫിക്കറ്റ് ആണ് ലഭ്യമായിട്ടുള്ളത്. സാധാരണ മാസ് സിനിമകൾക്കെല്ലാം തന്നെ UA സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. എന്തായാലും U സർട്ടിഫിക്കറ്റ് കൂടുതൽ പ്രേക്ഷകരെ, ഫാമിലി പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 മണിക്കൂർ 43 മിനിറ്റ് ആണ് ഈ ഒരു ചിത്രത്തിന് ദൈർഘ്യം. ഇതിനിടയിൽ സിനിമയുടെ റിലീസ് ഒഫീഷ്യലായിട്ടല്ല എങ്കിൽ പോലും അൺഒഫീഷ്യലായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 18 തീയതി സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നതാണ്. ചിത്രത്തിന്റെ ഫാൻ ഷോ ടിക്കറ്റ് വിതരണമെല്ലാം തന്നെ ഇതിനോടകം തന്നെ വിവിധ ജില്ലകളിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒഫീഷ്യൽ റിലീസ് തീയതി പോസ്റ്ററിനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുക. മമ്മൂക്കയുടെ ഭീഷ്മപർവം എന്ന സിനിമയ്ക്കായിട്ട് നമ്മുടെ സിനിമാ പ്രേമികളും മമ്മൂക്കയുടെ ആരാധകരെല്ലാം തന്നെ വലിയൊരു കാത്തിരിപ്പാണ് നൽകുന്നത്. ഭീഷ്മപർവം എന്ന ക്ലാസും മാസം നിറഞ്ഞ സിനിമയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൻ്റെ ടീസറിൻ്റെ അപ്ഡേഷൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരുപക്ഷെ നാളെ വരുമെന്നൊക്കെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മമ്മൂക്കയുടെ ഈ ഒരു ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിട്ട് നാളെ 1 വർഷം തികയുകയാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 7 തീയതിയാണ് മമ്മൂക്കയുടെ ഭീഷ്മപർവം എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നത്. എന്തായാലും നാളെ അപ്ഡേറ്റ് വരുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം നാളെ വരാനിരിക്കുന്ന ഒരു ടീസർ അപ്ഡേഷനായിട്ട്. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് കൂടി പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുണ്ട്. ഭീഷ്മപർവം വേഴ്സസ് ആറാട്ട് എന്നൊരു പേരിൽ ഒരു പോളിംഗ് നമ്മുടെ ചാനൽ കമ്മ്യൂണിറ്റി ടാബിൽ നടത്തിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ആരംഭിച്ച ആ ഒരു പോളിംഗ് ഇപ്പോഴും നമ്മുടെ ചാനലിൽ നടക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി ടാബിൽ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാവുന്നതാണ്. വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. പോളിംഗ് ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ചതിന് ശേഷം ഇന്ന് വൈകിട്ട് 6 മണി വരെ ആറാട്ട് എന്ന സിനിമയ്ക്കായിരുന്നു 5% ലീഡിംഗ് എങ്കിൽ ഇപ്പോഴത്തെ 6 മണിക്ക് ശേഷം 7 മണിയോട് കൂടി നമ്മുടെ ഭീഷ്മപർവം എന്ന സിനിമ ലീഡിൽ കയറിയിരിക്കുകയാണ്. നേരത്തെ ഒരു ഘട്ടത്തിൽ ഈക്വൽ പോളിംഗ് വന്നെങ്കിൽ പോലും ഇപ്പോഴത്തെ 51% ആളുകൾ ഭീഷ്മപർവം എന്ന സിനിമയ്ക്ക് വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇതുവരെ ട്രെയിലർ പോയിട്ട് ഒരു ടീസർ പോലും വരാത്ത ഭീഷ്മപർവം എന്ന ക്ലാസും മാസം നിറഞ്ഞ സിനിമയ്ക്കാണ് ഒരു മാസ് പ്രകടനം നമ്മുടെ പോളിംഗ് ടാബിൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ വോട്ട് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായിട്ട് കാത്തിരിക്കൂ.